can kill the lights, you can draw the blinds, my heart shackled down, bound to your bed. Can you stay a while, keep me by your side, fill my scattered heart, fix me, I said. ശുദ്ധനാകുന്നു
അടിയങ്ങളുടെ യാത്രയിൽ സാന്നിധ്യം കൂടിയിരിക്കണമേ. എത്തേണ്ടതായി വിശുദ്ധ ദേവാലയത്തിൽ സമയത്ത് ചേരുവാനും വിശുദ്ധ വിവാഹ കൂതാശേറെ അനുഗ്രഹമായി നിർവഹിച്ചുകൊണ്ട് മകുടം ചാർത്തപ്പെടുവാനും മക്കളെ അനുവദിക്കണമേ. ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും സമൃദ്ധിയായിട്ട് ആവർത്തിപ്പിക്കണമേ. കാനാവിലെ കല്യാണ വിരുന്നിന്റെ കുറവുകളെ പരിഹരിച്ചവനായ കർത്താവ്, എന്റെ മക്കളുടെ എല്ലാ കുറവുകളെയും പരിഹരിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ പരിപൂർണതയിലേക്ക് നയിക്കണമേ. കാരണിവാനാകർത്താവെ, തുടർന്നുള്ള എല്ലാ ചടങ്ങുകളും അനുഗ്രഹപ്രദമായി തരുന്നുകൊണ്ട് സന്തോഷത്തിന്റെ ആശ്വാസത്തിന്റെ പ്രത്യാശയോടെ നല്ല കാലങ്ങളെ അടിയങ്ങൾക്കായിട്ട് പ്രദാനം ചെയ്യണമേ. ആയത് ഞങ്ങൾ നിനക്കുന്നതിന്റെ പിതാവിന് പരിശുദ്ധ റൂഹായിരിക്കും എന്നും സ്തുതി സ്തോത്രവും കരയേറ്റുവാനായിട്ട് തന്നെ. പിതാവാ, നിയമേ അവിടുത്തെ സ്നേഹവും ഏകജാതനാപുത്ര അവിടുത്തെ കൃപയും ജീവൻ നൽകുന്നവനും ആശ്വസിപ്പിക്കുന്നവനുമായ പരിശുദ്ധാത്മാവാ നിയമേ, അവിടുത്തെ സമൃദ്ധവും സർവാസുഖായ്മേ, ഞങ്ങളെല്ലാവരുടെ മേലും പ്രത്യേകാൽ വിവാഹ കൂതാശയ്ക്കായി ഇറങ്ങി പുറപ്പെടുന്ന മണവാട്ടിയുടെ മേലും മണവാട്ടിക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന മണവാടന്റെ മേലും വിവാഹ കൂതാശയുടെ മേലും തുടർന്നുള്ള എല്ലാ ചടങ്ങുകളുടെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുന്നവരാകട്ടെ. ക്രിസ്തീയ കുടുംബ ജീവിതം എല്ലാ ദൈവികാനുകളും. Sex has meaning. No, this time you stay till the morning. Duvet days and vanilla ice cream. More than just one night together exclusively. Baby, let me be your man. So table. Long walks on the beach in April. Yeah, I promise, darling, that I'll be faithful.
സുന്ദരനെ പ്രിയനാഥനെ സദയമിഹേഴുന്നള്ളുക നീ പ്രിയ കാന്തയെ വേൾക്കാൻ സത്യമണാള സുന്ദരനെ പ്രിയനാഥനെ സദയമിഹേഴുന്നള്ളുക നീ പ്രിയ കാന്തയിവേൽക്കാൻ മുല്ലമലരുകളിൽ നറുമണമുള്ളൊരു ലജ്ജിതേ മണവാട്ടി സഭയെ വരുനീ അവനോടു ചേർന്നിടുവാൻ മലരുകളിൽ നറുമണമുള്ളൊരു ലജ്ജിതേ മണവാട്ടി സഭയെ വരുനി അവനോടു ചേർന്നിടുവാ വിവാഹ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാരണത്തിൽ വഹിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധികം അഭിയോഗ്യ ഡോക്ടർ യുഹാനോൻ മെലിത്യൂസ് സുഹൃത്താണ്. എന്തായാലും നല്ല ഒരു കാലാവസ്ഥയല്ല. സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് നിരാശയും സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിൻ്റെ ഇടയിലും ദൈവം നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇതെല്ലാം മനുഷ്യജാതിയുടെ സൃഷ്ടിയുടെ ഒരു വളർച്ചയുടെ ലക്ഷണമാണ്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ചില മൃഗങ്ങളെ പോലെ ഓടിച്ചാണ് നടക്കുന്നത്. സാവകാശമാണ് നടക്കാൻ തുടങ്ങുക. ആദ്യമൊക്കെ ഉരുട്ടു വീഴും, പക്ഷേ കുറെ കഴിയുമ്പോൾ അവർ നേരെയായിട്ടുണ്ട്. ഇത് മനുഷ്യവർഗത്തിൻ്റെ പൊതുവായ ഒരു സ്വഭാവമാണ്. നമ്മൾ നിരന്തരമായി വളർന്നുകൊണ്ടേക്കും. അങ്ങനെ വളരുമ്പോൾ ചില പോരായ്മകളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അതെല്ലാം വിട്ടിട്ട് വളർച്ചയുടെ പാതയും ദൈവീക പ്രവൃത്തി നിരന്തരമായി നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു സന്ദർഭമാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന വിവാഹം. മനുഷ്യവംശം ഈ ലോകത്ത് ഇല്ലാതെയാവില്ല. തലമുറകൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തം വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുകയും എന്നാണ് മനുഷ്യന് ദൈവം നൽകിയ വാർത്ത. അത് തലമുറകളിലൂടെ അതുകൊണ്ടാണ് അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ഹാഖിനെ കുറിച്ച് പറയേണ്ടത്. ഇസ്ഹാഖിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ നിർത്താനത്തില്ല യാക്കോബിനെ കുറിച്ച് പറയാം. പിന്നീട് യോസേഫിനെ കുറിച്ചും യൂദയെ കുറിച്ചും ദാവീദിനെ കുറിച്ചും ഒക്കെ പറയേണ്ടത്. കാരണം ദൈവം വളരാൻ തലമുറകളിലൂടെ വികാസം പ്രാപിക്കാനുമാണ്. അത് കുടുംബ ബന്ധങ്ങളിലൂടെയാണ് നിലനിൽക്കുക. അത്രയൊരു കുടുംബമാണ് നമ്മളിപ്പോൾ ഇവിടെ സ്ഥാപിക്കുന്നത്. അത് ദൈവത്താൽ സ്ഥാപിക്കപ്പെടുകയും മനുഷ്യരുടെ കർമ്മത്തിലൂടെ അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുക. സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ചുള്ള ധാരണ നമുക്കുണ്ടാകും. കാരണമില്ലാതെ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അപകടമാണ്.
നമ്മുടെ വചന ശുശ്രൂഷ കേൾവി ആരാധനാ സംബന്ധം ഇതൊക്കെ അതിനെ സഹായിക്കുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പോൾ സഭാ ക്രമീകരിച്ചിട്ടുള്ള വൈമാരിക്കൽ കൗൺസിലിങ്ങും ഒക്കെ ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ഈ വധുവരന്മാർ ജനിച്ചു വളരുന്ന രണ്ട് കുടുംബങ്ങളിലാണ്. ആ രണ്ട് കുടുംബങ്ങളുടെയും പ്രത്യേകതകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ചില ആളുകൾക്ക് ഇഷ്ടം ചായയെ, ചില കുടുംബത്തിൽ കാപ്പിയെ. പക്ഷെ ഇവർ ഒന്നിച്ച് ജീവിക്കാൻ നടക്കുമ്പോൾ ചാപ്പിയാവാറില്ല. മറിച്ച് ഇതിൽ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കേണ്ടി വരും, അല്ലെങ്കിൽ രണ്ടും ഉണ്ടാക്കാനുള്ള സാവകാശവും ക്ഷമയും ഉണ്ടാകും. അത് നിങ്ങൾ തമ്മിൽ തീരുമാനിക്കേണ്ടി വരും. ഇപ്പൊ ഈ കാണുന്ന ഈ ആഡംബരമൊന്നും നാളെ മുതൽ ഉണ്ടാവില്ല. ഫോട്ടോഗ്രാഫേഴ്സ് സ്വീകരിക്കാൻ ആളുകളും ഈ പൂക്കളും ഇതൊന്നും നാളെ ഉണ്ടാവില്ല. പച്ചയായ ജീവിതമായി അപ്പോഴാണ് വെല്ലുവിളി വരുന്നത്. എങ്ങനെയാണ് ഇന്നലെ വരെ വലിയ പരിചയം ഉണ്ടായിരുന്ന വലിയ ഉണ്ടാക്കില്ല വലിയ പരിചയമില്ലാത്ത നിങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഏറ്റവും വലിയ രഹസ്യമാണ്. യേശുതമ്പുരാൻ തൻ്റെ മനുഷ്യാവതാര കാലത്ത് ലാസറിൻ്റെ കല്ലറയ്ക്കിൽ നിന്ന് നടത്തുന്ന ഒരു പ്രാർത്ഥന, പിതാവെ നീ എന്നെ അറിയുന്നു എന്ന് ഞാൻ അറിയും, നീ എന്നെ കേൾക്കുന്നു എന്ന് ഞാൻ അറിയും. ഇതൊരു വലിയ രഹസ്യമാണ്. ഭർത്താവിന് ഭാര്യ പറയുന്നത് കേൾക്കുന്നു എന്ന് ധൈര്യമായിട്ട് പറയാനെപ്പോഴാണ് സാധ്യത. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഭർത്താവ് പറയുന്നത് കേൾക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സാധ്യത. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നന്മയുടെ രഹസ്യം. വളരെ പ്രസിദ്ധമായ 1 മില്യൺ പൗണ്ടിന് വിൽക്കപ്പെട്ട ഒരു ചിത്രമുണ്ട് ഇംഗ്ലണ്ടിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി ഭാര്യയും ഭർത്താവും ആലിംഗനങ്ങൾക്കരായി, പക്ഷെ രണ്ടുപേരുടെയും വലുതുകയിൽ ഓരോ മൊബൈൽ ഫോണാണ് ഇരിക്കുന്നത്. അത് നല്ലതാണ്, അതേസമയം നമ്മുടെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും വധുവരന്മാരോടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരോടോ ചോദിക്കാറുണ്ട്, നിങ്ങൾ അന്യോന്യം കണ്ണിൽ കണ്ണിൽ നോക്കി വർത്താനം പറഞ്ഞ അവസാനത്തെ ദിവസം ഓർക്കുന്നുണ്ട്? പോകുന്ന പോക്കിൽ അതെന്ത് ഇതെടുത്തോ ഇങ്ങനെയൊക്കെ ചോദിക്കുക എളുപ്പമാണ്. പക്ഷെ ഇരുന്ന് ജീവിതത്തെക്കുറിച്ച്, ദൈവം നടത്തുന്ന മാർഗത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ പറയാനും സാവകാശമുണ്ടാകും. തിരക്കുന്ന ലോകത്ത് അത് നമുക്ക് നഷ്ടമായി വളരെയധികം. അത് തിരിച്ചു പിടിക്കാനുള്ള സന്ദർഭമാണ് കോവിഡിലൂടെ നമുക്ക് ലഭിച്ചത്. വീട്ടിൽ കുത്തിയിരുന്നേ മതിയാവും, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിച്ചോ. അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ചിലർക്ക് മടുപ്പുണ്ടാവും, എന്ന് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ കാണുന്ന ഈ മുഖം തന്നെയാണ്. അതുകൊണ്ടാണ് യേശുതമ്പുരാൻ്റെ കാലത്ത് പരീക്ഷന്മാരടുത്ത് വന്ന് ചോദിച്ചത് ചൈനയിൽ ഉണ്ടാക്കിയതാണ് മാറ്റി മേടിക്കാൻ പല മാർഗമുണ്ട്. ഇപ്പോൾ യേശുതമ്പുരാൻ പറഞ്ഞ അങ്ങനെയല്ല, ആദ്യം മുതലേ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇതിലൊരു സന്തോഷം, ദിവസവും നമ്മുടെ ശരീരത്തിൽ കോടിക്കണക്കായ കോശങ്ങൾ ചാടുന്നു, അതുപോലെ തന്നെ കോടിക്കണക്കായ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടുകഴിഞ്ഞു, രാഷ്ട്രീയക്കാരുടെ വേറെ വാർത്തകൾ കണ്ടുകഴിഞ്ഞു, ചില വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന ആളല്ല രാവിലെ എഴുന്നേറ്റ്. ഒത്തിരി പുതിയ കോശങ്ങളുണ്ട്, ഒത്തിരി പുതിയ ധാരണകളുണ്ട്, പുതിയ മനുഷ്യരാണ്. ആ പുതുമയെ കാണാൻ അന്യോന്യം ശ്രദ്ധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജീവിതം ആസ്വാദ്യകരമാണ്. അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും ഒക്കെ ദൈവം സൃഷ്ടിച്ച തലമുറകളുടെ നന്മ അതാണ് ഇതെന്നുള്ള പ്രതീക്ഷ. ഈ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് അബ്രഹാമിന് ദൈവം നൽകിയത്, ഇസ്ഹാക്കിന് ദൈവം നൽകിയത്, യാക്കോബിന് നൽകിയത്. അത് മുന്നോട്ടും വാഗ്ദാനമായി നൽകുക. പക്ഷേ രണ്ട് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ ദൈവം നൽകുന്ന തലമുറകളിലേക്ക് കൈമാറി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ജീവിക്കുന്നത് എങ്ങനെ എന്നുള്ളത് നിർണായകമാണ്. ആ ജീവിതത്തിൻ്റെ മാർഗം കണ്ടുകൊണ്ടാണ് അടുത്ത തലമുറ വളരുന്നത്. പലപ്പോഴും നമ്മൾ പിള്ളേരെ കുറിച്ച് പറയാറുണ്ട്, ഈ കാലത്ത് പിള്ളേർ അങ്ങനെയാണ് എങ്ങനെയാണ്. അന്യന്മാരെ കണ്ടാണല്ലോ അത് വളരും, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരെ പോലെ തന്നെ ഇരിക്കും.
അവിടെയാണ് നിങ്ങളുടെ ജീവിതം മാത്രമാക്കേണ്ടത്. രണ്ടാമത് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ ആസ്വാദ്യകരമാകണം ഓരോ ദിവസം. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു ജീവിതം ഞാൻ നിഗ്രഹിക്കുന്ന ജീവിതമാണ്. ഇന്ന് നമ്മൾ ഓർക്കുന്നുണ്ട് അബ്രഹാമിനെ സ്ഥാപിക്കുന്നത്. അവരിൽ പോരായ്മകളും കുറവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വേറെ ആരും ഭാര്യ പെങ്ങളാണെന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടാവുകയാണ്. പക്ഷേ അതിനപ്പുറത്ത് ദൈവിക വാഗ്ദാനം നിറവേറ്റാൻ തക്കവണ്ണം ജീവിതം മുന്നു വെച്ച ആളുകളുണ്ട്. ദൈവം നന്മയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതാണ് നിങ്ങളെ ജീവിതത്തിൽ നടക്കാനായി അത് സ്വായത്തമാക്കാൻ നിങ്ങളുടെ പരസ്പര സ്നേഹത്തിലൂടെ കരുതലിലൂടെ പരസ്പരത്തിൻ്റെ അംഗീകാരത്തിലൂടെ ആദരവിലൂടെ നടപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും. തെറപ്പിയില്ല ഉണ്ടാകാൻ സർക്കാർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഒരു കരുതലുകൾ നല്ലതാണ്. അല്ലെങ്കിൽ കുറേ നേരം കഴിയുമ്പോൾ ആളുകൾക്ക് എളുപ്പാവും മുന്നോട്ട് കൊണ്ട് വർത്താനം പറയാനുള്ളത്. കാര്യങ്ങൾ ചിലപ്പോൾ അതിന് വിടുകയും ചെയ്യും. കൂടെ ആളുകൾ ഈ മറ്റു കാശ്മീർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഗാനങ്ങൾ ആലപിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർന്ന് ആലപിക്കാൻ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ കൂടെ ഈ പുതിയ കുടുംബത്തിൽ എല്ലാ ആശീർവാദവും നിറഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷയെ സംബന്ധിക്കാനായിട്ട് ശ്രദ്ധിക്കും. നമുക്ക് എഴുന്നേറ്റ് Yeah.
ചെയ്യുക എന്നതിൻ്റെ സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലമായി കാലം മുഴുവൻ പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്തൊക്കെ നമ്മുടെ ഐകമന്ത്രിയിലുണ്ടാകുകയും ചെയ്യണമേ. ഫലിയാകുന്ന
മോഹമുദ്രകളാൽ പൂർത്തീകരിക്കപ്പെടുകയും വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്നവരുടെ ആനന്ദം മോദരകൾ കൊടിയേകീകരിക്കപ്പെടുകയും ചെയ്യണമെന്ന് നിശ്ചയിച്ചു നോക്കുന്നു. ദൈവമായ കഥാവെ പോലെ മതിയുടെ ചെയ്യുന്ന ഈ മോദരകളെ ഒന്ന് സന്തോഷം ഈ മോദരകളെ ഒന്ന് അനുഗ്രഹിക്കുകയും ശാപമായിരുന്നതിനാൽ വിശദമായി തീരുവാൻ സംഗതിയാക്കുകയും ചെയ്യണമേ എന്നതിനോട് അപേക്ഷിക്കുന്നു. കർത്താവേ, അവിടുത്തെ വിശുദ്ധ സഭയുടെ ബോധനത്തെ അവിടുന്ന് അനുഗ്രഹിച്ചതുപോലെ അങ്ങയുടെ ദൈവികാനുഗ്രഹങ്ങളാൽ മോദരങ്ങളെ ദൈവമായ കർത്താവേ ഗുണവാണ് പുത്രിയായി ഗുണവാണ് ഞാൻ സമൂഹമായിരുന്നു. കഥാവേകളുടെ വാക്ക് സകല മാനിക്കുന്നതിന് നമ്മുടെ അച്ഛനും ആദരിക്കുവാൻ സദ്യയാക്കണം. ദൈവമായ കഥാവേഗത്തിനും പരത്തിനും അഭംഗമായി ഇവരെ അവിടുന്ന് സന്തോഷിപ്പിക്കുമാറാകണമേ. നശ്വരമായി മണവരെ ഇവരുടെ അലങ്കരിക്കുകയും ഏറെ മാനമലൂടെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്വർഗീയ മണവരെ ചെയ്യണമേ. കർത്താവേ, മുമ്പാകെ സന്നിധാനിക്കുന്ന ഈ ജനക്കൂട്ടത്തെ പാപങ്ങളിൽ നിന്നും പ്ലച്ചുകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും പ്രമാദങ്ങളിൽ നിന്നും സ്നേഹത്തോടെ അവിടുന്ന് സ്വതന്ത്രമേ. ഇവർ അങ്ങേയാൽ അനുഗ്രഹിക്കപ്പെടുകയും അങ്ങേ വാഴ്ത്തുന്നു. തിരുമുമ്പാകെ നിന്ന് ഇടപെടാതെ മാറാകണമേ.
Yeah.
ദർശനത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന പ്രിയ വിശ്വാസികളെ, നിങ്ങളുടെ ബുദ്ധിമുട്ട് 30, 60, 100 ഇരട്ടിയായി ദൈവം പ്രതിഫലം നൽകട്ടെ. എപ്പോഴും നിങ്ങൾക്ക് നന്മകൾ നൽകുന്നവരാണ്. എൻ്റെ കർത്താവിനെ ചെയ്യുക, രാവും പകലും നിങ്ങളോടുകൂടെ സ്ഥിതി ചെയ്ത് ദുഷ്ടനിൽ നിന്നും അവർ സകല പ്രലോഭനങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. മഴവില്ലാത്ത മണമറയ്ക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. അസുഖിയെ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികളോടുകൂടെ അവിടുത്തെ നിത്യമായ സന്തോഷത്തിലേക്ക് ഞങ്ങളെ ക്ഷണിക്കണമേ. അവരുടെ കൂട്ടത്തിലും അവരുടെ മധ്യത്തിലും നിന്നുകൊണ്ട് നിങ്ങൾ നീങ്ങിമോട് പിതാവിന് Thank you.
Thank you.
സത്യമനോഹരമായ കർത്താവേ, ഇപ്പോൾ തലകുറിച്ച് നിൽക്കുന്ന ഈ ദാസനെ ഈ സ്വന്തവും അനുഗ്രഹിക്കണമേ, കരുണയും നൽകുന്നാൻ എന്റെ വർദ്ധനയുടെ മേൽ അവസരിക്കണമേ, ആത്മീയമായ നിന്റെ മണവരിലവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ, നിന്നെ സ്നേഹിക്കുന്നതിന്റെ കർത്തങ്ങൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളവരും ഞങ്ങളെ ഇവരെയും യോഗ്യരാക്കുകയും ചെയ്യണമേ. ഞങ്ങളെ ഇവരുടെ വർദ്ധമാത്രമുണ്ട് നിന്റെ കരുണയെ ദർശിക്കുകയും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ ഹൃദയക്കും സ്തുതി സ്തോത്രം കരയുകയും ചെയ്യുമാറാകണമേ. സമാധാനം ഉണ്ടായിരിക്കട്ടെ.
Mangudam koshamidam
Thank you.
Thank you.
അനുഗ്രഹിച്ചിരിക്കുന്നത് മലങ്കര സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ മിലത്തിയോസ് മനസ്സുകൊണ്ടാണ് അഭിയുന്ന തിരുമനസ്സിനോട് കുടുംബാംഗങ്ങൾക്കും ഇടവകയ്ക്കും ഉള്ളതായ സ്നേഹവും ആദരവും പ്രത്യേകം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വിവാഹ ശുശ്രൂഷയിൽ സഹകാരണീയരായിരുന്ന വൈദിക ശ്രേഷ്ഠ മണവാടനെയും മണവാടിയുടെയും ഭാഗത്തുനിന്നുള്ള വൈദിക ശ്രേഷ്ഠ സമർപ്പിച്ചു. അവരോടൊപ്പം കുടുംബാംഗങ്ങൾക്കും ഇടവകയ്ക്കുമുള്ള സ്നേഹവും ആദരവും അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട സെമിനാരി വിദ്യാർത്ഥിയോടും അതുപോലെ തന്നെ ഇടവകയുടെ കൊയർ അംഗങ്ങളോടുള്ളതായ സ്നേഹവും ആദരവും പ്രത്യേകം അറിയിക്കുന്നു. മറ്റൊരു കാര്യം ഈ അറിയിക്കാനുള്ളത്, ഇപ്പോൾ മണവാടി നേർച്ച കണ്ടതിന് ശേഷം വിവാഹ രജിസ്ട്രിൽ അവരെ ഒപ്പിടുന്നതാണ്. മണവാടനെയും മണവാടിയുടെയും ഭാഗത്തു നിന്ന് ഓരോ സാക്ഷികളും കൂടി ഇവരുടെ ഭാഗത്ത് ഒപ്പം വെക്കേണ്ടതാണ് രജിസ്റ്റർ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. Teach you to dance, I'll spin you around, won't let you fall down. Would you let me lead? You could step on my feet, give it a try, it'll be alright. The room's hush hush and now's our moment. Take it in, feel it all and hold it. Eyes on you, eyes on me, we're doing this right. Cause lovers dance when they're feeling in love. Spotlight shining, it's all about us. It's oh, about us. And every heart in the room will melt. This is a feeling I've never felt, but it's oh, about us. I feel this way. Can we dance real slow? Can I hold you real close? The room's hush hush and now's our moment. Take it in, feel it all and hold it. Eyes on you, eyes on me, we're doing this right. Cause lovers dance when they're feeling in love.
Oh,
വന്ദിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻമയിൽ മിന്നാണേ. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ. നെഞ്ചോറം ധാരുണ്ട്, ചുണ്ടോറം ശീലുണ്ട്, കണ്ടാലും കൂടുംബം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ട ചേളാക്കാൻ നല്ല തക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെൻ്റെ കുട്ടി കാത്തിരിക്കും നേരം വന്നെ ചില്ലം ചില്ലാല.
Mm-hmm.
Thank you.
ഏതേതൊത്തേരേ